നമ്മൾ റോഡിൻ്റെ പുതിയൊരു മൈക്ക് വാങ്ങിച്ചു. റോഡ് VideomicGo2 ഒരു ഷോർട്ട് ഗൺ മൈക്രോഫോണാണ്. ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പ് അതിൻ്റെ സൗണ്ടിൻ്റെ ഡിഫറൻസ് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കേൾക്കുന്നത് റോഡിൻ്റെ VideomicGo2ൻ്റെ ക്ലാരിറ്റിയാണ്. അത് ഞാനൊരു റിവ്യൂ വീഡിയോയിൽ പരീക്ഷിച്ചപ്പോൾ സംഭവിച്ചു പോയത് ഞാൻ ആദ്യം കേൾപ്പിച്ചു തരാം. പണ്ട് നമ്മളൊരു റിവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിൽ അപ്പം താത്ത കാലത്തിലിരുന്ന കഥ. ആ കഥ കൊണ്ടുവന്ന് വെച്ച് അതിൻ്റെ അകത്താണ് ഈ സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചത്. ഇനി നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഡിവൈസിലും റോഡിൻ്റെ മൈക്ക് കണക്ട് ചെയ്യുമ്പോഴുള്ളതാണ് കാണാൻ പോകുന്നത്. നിലവിൽ നമ്മുടെ സെറ്റപ്പ് എന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ മൈക്കിൻ്റെ സ്റ്റാൻഡാണിത്. ഈ സ്റ്റാൻഡിൽ നമ്മൾ റോഡിൻ്റെ മൈക്ക്, അവരുടെ ഇൻബിൽറ്റ് ഹോട്ട് ഷൂ മൗണ്ട് ഉണ്ട്. ആ മൗണ്ടിൽ നമുക്ക് ഈ മൈക്കിൻ്റെ ഇതിൽ ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റും. ഈ ത്രെഡിന് 1.4 എന്നോ അങ്ങനെ എന്തോ പറയുന്നത്, ഞാൻ കറക്റ്റായിട്ട് സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ സൗണ്ട് സിസ്റ്റം. സോ ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സൗണ്ട് എന്ന് പറയുന്നത് എൻ്റെ സോണി ZV-10ൻ്റെ ഇൻ ക്യാമറ സൗണ്ടാണ്. അതായത് എങ്ങനെയാണോ ക്യാമറയുടെ മൈക്ക് സൗണ്ട് ക്യാപ്ചർ ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് സൂമിൻ്റെ H1N എന്ന് പറയുന്ന സൗണ്ട് റെക്കോർഡറിൽ നിന്നുള്ള സൗണ്ടാണ്. ഇതിൻ്റെ ഗെയിൻ ലെവൽ വെച്ചിരിക്കുന്നത് 7 ആണ്. അപ്പോൾ ഇതിന് കുറച്ചും കൂടി ഡെപ്ത് ഉണ്ട്. ഞാൻ പൊതുവിൽ ഈ സൗണ്ടാണ് കൂടുതൽ പ്രിഫർ ചെയ്യാറുള്ളത് റെക്കോർഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ റോഡിൻ്റെ മൈക്ക് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയുണ്ട്. ഇത്ര ഡിസ്റ്റൻസ്, ഞാൻ എൻ്റെ മൗത്തും അതുമായിട്ടുള്ള ഡിസ്റ്റൻസ് ഇത്രയാണ്. അപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസിലാണ് ഞാൻ മൈക്ക് കീപ്പ് ചെയ്തിരിക്കുന്നത്. മുകളിലാണുള്ളത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കേൾക്കുന്ന സൗണ്ട് എന്ന് പറയുന്നത് റോഡിൻ്റെ മൈക്കിൽ റെക്കോർഡാവുന്ന സൗണ്ടാണ്. ഇവിടെ ഒരു സാധനം ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന പോലെ കാണുന്നില്ല. നമ്മുടെ സൂം H1N ആണ്. അപ്പോൾ എനിക്ക് ഈ വയറിൻ്റെ ലെങ്ത് ഇല്ല. മൈക്ക് എൻ്റെ കിട്ടിയിട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇതിപ്പോൾ അവിടെ ഇരിക്കുന്നത്. ഇതാണ് മൈക്കിൻ്റെ പൊസിഷൻ വരുന്നത്. ഇപ്പോൾ ഈ ഒരു പൊസിഷനിൽ ഇരുന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ ഗെയിൻ ലെവൽ ഓക്കെ ആണോ, കുറച്ച് കൂട്ടാം. സോ ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു റോഡിൻ്റെ മൈക്കിലുള്ള സൗണ്ട് എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. ക്യാമറയുടെ ഓഡിയോ നിങ്ങൾക്ക് കേട്ട് നോക്കാവുന്നതാണ്. സൂമിൻ്റെ ഓഡിയോ നമ്മൾ കേൾപ്പിച്ചു. ഈ ക്യാമറയുടെ മുകളിൽ ഈ ഒരു മൈക്ക് വെക്കുമ്പോഴുള്ള വോയിസ്, നിങ്ങളൊരു വ്ളോഗർ ആണെങ്കിൽ നിങ്ങളൊരു 16mm ലെൻസിലൊക്കെ ആയിരിക്കും മിക്കവാറും വ്ളോഗ് ചെയ്യുക. കാര്യം നമുക്ക് ആംസ് ലെങ്ത്തിൽ ഈ ഒരു ഡിസ്റ്റൻസിൽ നിങ്ങൾക്ക് ക്യാമറ ഹോൾഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിലാണല്ലോ. നമ്മളെ മുഴുവൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 16mm വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു ലെൻസ് വെക്കുമ്പോൾ ഈ ഡിസ്റ്റൻസിൽ വരുമ്പോൾ ഈ മൈക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഒരു 35mm ലെൻസ് വെച്ചിട്ടാണ്, സോണി ZV-10. ഞാനും ലെൻസും തമ്മിൽ ഞാനും ക്യാമറയും തമ്മിൽ ഏകദേശം ഒരു 1.5 മീറ്റർ അടുത്ത് ഡിസ്റ്റൻസ് ഉണ്ടാവുന്നു. അപ്പോൾ ആ ഡിസ്റ്റൻസിൽ നിൽക്കുമ്പോൾ ഈ മൈക്കിൻ്റെ പെർഫോമൻസ് അത്ര സംഭവമായിരിക്കും എന്നെനിക്ക് ഫീൽ ചെയ്തില്ല. നിങ്ങൾക്ക് ഞാനത് കേൾപ്പിച്ചു തരാം. ഞാനൊരു റിവ്യൂവിൽ അത് പരീക്ഷിച്ചിരുന്നു, പാളിപ്പോയിട്ടുണ്ടായിരുന്നു. രണ്ടാമത് റീടേക്ക് എടുക്കാൻ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല, അതുകൊണ്ടാണ് അതങ്ങനെ വന്നത്. സോ ദിസ് ഇസ് ദി സൗണ്ട് കമ്പാരിസൺ എന്ന് വേണമെങ്കിൽ പറയാം. ഈ സൗണ്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഇതെങ്ങനെയാണെന്നുള്ളത് നിങ്ങളാണ് ആദ്യം കേൾക്കുന്നത്. ആൻഡ് ഞാനിത് ചെക്ക് ചെയ്യാം. ആൻഡ് അതിനുശേഷം നമ്മളൊരു ഡീറ്റെയിൽഡ് റിവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.